മലയാളി പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മോഹൻലാൽ സിനിമകളിൽ ഒന്നാണ് മോൺസ്റ്റർ. പുലിമുരുകൻ എന്ന ഹിറ്റ് സിനിമയ്ക്ക് ശേഷം മോഹൻലാലിനെ നായകനാക്കി വൈശാഖ് സംവിധാനം ചെയ്യുന്ന ചിത്രം കൂടിയാണിത്. സിനിമ ഒക്ടോബർ 21-ന് റിലീസ് ചെയ്യുമെന്ന സൂചനയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വാർത്തകളിൽ നമ്മളിൽ പലരെയും ചിന്തിപ്പിച്ചിട്ടുണ്ടാവുക. കാരണം ബറോസ്, എമ്പുരാൻ എന്നീ സിനിമകളുടെ അപ്ഡേറ്റുകളും ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ എത്താറുണ്ടെങ്കിലും മോൺസ്റ്ററിനെ കുറിച്ച് ഒരു പോസ്റ്റർ അല്ലാതെ മറ്റൊന്നും അണിയറ പ്രവർത്തകർ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. നിലവിൽ അത്ര വലിയ ഹൈപ്പൊന്നും ഇല്ലാത്ത ഒരു സിനിമയാണ് ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ഒരുങ്ങുന്ന വൈശാഖ് മോഹൻലാൽ ചിത്രം മോൺസ്റ്റർ. ഷൂട്ടിംഗ് കഴിഞ്ഞ നാളുകളായിട്ട് പോലും സിനിമയെക്കുറിച്ച് അധികം വിവരങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. വൈശാഖ് തന്നെ പല ഇന്റർവ്യൂകളിലും പറഞ്ഞത് ഈ സിനിമ ഒരു ത്രില്ലറാണ്, പക്ഷേ ആ ത്രില്ലർ ഏത് വിഭാഗത്തിൽ പെട്ടതാണ് എന്ന് സിനിമ റിലീസ് ആകുന്നത് വരെ ആരും അറിയരുത് എന്നാണ്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്നാലും കഥയുടെ രഹസ്യ സ്വഭാവം സൂക്ഷിക്കുന്നത് കൊണ്ട് മേബി ടീസറും ട്രെയിലറും ഒക്കെ റിലീസ് ചെയ്യാനുള്ള ചാൻസ് കുറവാണ് എന്ന് തന്നെയാണ് തോന്നുന്നത്. ട്രേഡ് അനലിസ്റ്റും എന്റർടൈൻമെന്റ് ട്രാക്കറുമായ ശ്രീധർ പിള്ളയാണ് മോൺസ്റ്ററിന്റെ റിലീസ് ഡേറ്റ് സംബന്ധിച്ച ട്വീറ്റ് കഴിഞ്ഞ ദിവസം പങ്കുവച്ചത്. ഒക്ടോബർ 21-ന് ദീപാവലി റിലീസായി മോൺസ്റ്റർ എത്തുമെന്നാണ് ശ്രീധർ പിള്ള ട്വീറ്റ് ചെയ്തത്. ഒക്ടോബറിൽ സിനിമ റിലീസ് ആവുകയാണെങ്കിൽ ഏറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം തിയേറ്ററുകളിൽ എത്തുന്ന മോഹൻലാൽ ചിത്രമാകും മോൺസ്റ്റർ. ആറാട്ടാണ് മോഹൻലാലിൻ്റെതായി ഒടുവിൽ തിയേറ്ററുകളിലെത്തിയ സിനിമ. ഫെബ്രുവരി 28-നാണ് ചിത്രം റിലീസ് ചെയ്തത്. ജീത്തു ജോസഫ് കൂട്ടുകെട്ടിലെത്തിയ 12th മാൻ ആണ് മോഹൻലാലിൻ്റെതായി ഒടുവിൽ റിലീസ് ചെയ്ത സിനിമ. OTT പ്ലാറ്റ്ഫോമായ ഹോട്ട്സ്റ്റാറിലാണ് സിനിമ റിലീസ് ചെയ്തിരുന്നത്. അതേസമയം ലക്കി സിംഗ് എന്ന കഥാപാത്രമായി ഇതുവരെ കാണാത്ത ഒരു ഗെറ്റപ്പിലാണ് മോഹൻലാൽ മോൺസ്റ്റർ എന്ന സിനിമയിലെത്തുന്നത്. സിനിമയുടെ അപ്ഡേറ്റുകളൊന്നും ലഭിക്കാത്ത സാഹചര്യത്തിൽ മോൺസ്റ്റർ ഒരു സോംബി ചിത്രമാകും എന്ന റിപ്പോർട്ടുകളും പ്രചരിച്ചിരുന്നു. എന്നാൽ മോൺസ്റ്റർ ഒരു സോംബി ചിത്രമായിരിക്കില്ല എന്ന് വൈശാഖ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ആവേശം കൊണ്ട് പ്രേക്ഷകർ പറഞ്ഞു പരത്തുന്നതാണ് ഇത്തരം വാർത്തകൾ. എന്നാൽ എന്റർടൈൻമെന്റിന് പ്രാധാന്യം നൽകുന്ന ത്രില്ലർ ആയിരിക്കും സിനിമ. താൻ സ്ഥിരം ചെയ്യുന്ന തരത്തിലെ മാസ് ഫ്ലേവറുകൾ നിറഞ്ഞ ചിത്രമായിരിക്കില്ല മോൺസ്റ്റർ എന്നും വൈശാഖ് വ്യക്തമാക്കിയിരുന്നു. പുലിമുരുകൻ, മധുരരാജ തുടങ്ങിയ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾ രചിച്ച ഉദയകൃഷ്ണയാണ് സിനിമയുടെ തിരക്കഥ. തെലുങ്ക് നടൻ മോഹൻ ബാബുവിന്റെ മകളും നടിയുമായ ലക്ഷ്മി മഞ്ജുവും ചിത്രത്തിൽ പ്രധാന കഥാപാത്രമാകുന്നുണ്ട്. ലക്ഷ്മിയുടെ ആദ്യ മലയാള സിനിമ കൂടിയാണ് മോൺസ്റ്റർ. പുലിമുരുകന്റെ വമ്പൻ വിജയത്തിന് ശേഷം ആ ടീം വീണ്ടും ഒന്നിക്കുമ്പോൾ ആരാധകർക്കും പ്രതീക്ഷകൾ ഏറെയാണ്. മലയാള സിനിമയിൽ ആദ്യമായി 100 കോടി കളക്ഷൻ നേടിയ ചിത്രമാണ് വൈശാഖ്, ഉദയകൃഷ്ണ, മോഹൻലാൽ കൂട്ടുകെട്ടിലെത്തിയ പുലിമുരുകൻ. ഇതേ കൂട്ടുകെട്ടിൽ മോൺസ്റ്റർ എത്തുമ്പോൾ മറ്റൊരു 100 കോടി അല്ലെങ്കിൽ മലയാളത്തിൽ അതിനു മുകളിൽ മറ്റൊരു ചരിത്രം കുറിക്കപ്പെടും എന്നിങ്ങനെയാണ് പ്രതീക്ഷകൾ.